ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ഹെനാസ് കിങ്ഡം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കിടിലൻ റെസിപ്പിയാണ്. നമ്മൾ എല്ലാവരും കപ്പ കുറേ വെറൈറ്റിയൊക്കെ കഴിച്ചിട്ടുണ്ടാകും. ഇതൊരു വെറൈറ്റിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ആദ്യം കപ്പ ചെറുതായി കട്ട് ചെയ്ത് നല്ലവണ്ണം ക്ലീൻ ചെയ്തെടുക്കാം. ചെറിയ കഷ്ണം അവരവരുടെ സൈസിനനുസരിച്ച് കട്ട് ചെയ്യാം. നമുക്ക് എന്തായാലും കപ്പ കുക്കറിൽ വേവിക്കണ്ട, പാത്രത്തിൽ തന്നെ വേവിക്കും. കാരണം കപ്പയിൽ കുറേ വിഷാംശമൊക്കെ ഉണ്ട്. നമ്മൾ എന്തായാലും വേവിച്ച വെള്ളം അത് നമ്മൾ എന്തായാലും യൂസ് ചെയ്യാൻ പാടില്ല, അത് കലയന്നെ വേണം. അതുകൊണ്ട് പാത്രത്തിലാകുമ്പോൾ നമുക്കത് കലയാൻ പറ്റും. അതുകൊണ്ടാണ് ഒരു പാത്രത്തിൽ കപ്പയിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമുക്ക് വേവിക്കാൻ വയ്ക്കാം. ഇനി അടുത്തായി നമുക്ക് അതിന് വേണ്ട കുറച്ച് മസാല ഉണ്ടാക്കണം. അതിനുള്ളതാണ് കുറച്ച് ഒരു കപ്പ് തേങ്ങ, അതായത് ഒരു മൂടി വേണ്ട, അരമൂടി തേങ്ങ മതി. അതിലേക്ക് മൂന്ന് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി ചതച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത്, പെട്ടെന്ന് അത് അറിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു സ്പൂൺ ജീരകം, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സിയിൽ തിരിച്ചെടുക്കാം. ഫൈൻ പേസ്റ്റ് വേണ്ട, ഈ ഒരു കറി മാത്രം മതി. നമ്മുടെ കപ്പ വെന്തോന്ന് നോക്കാം. അതിനുള്ളിൽ കപ്പ വെന്ത് കഴിഞ്ഞു. ഇനി അത് നമുക്ക് അപ്പം തന്നെ ചൂടോടെ തന്നെ വേറൊരു പാത്രത്തിൽ അരിപ്പിയിലേക്ക് മാറ്റി, പിന്നെ കുറച്ച് അപ്പം തന്നെ തണുത്ത വെള്ളം അതിലേക്ക് ഒഴിച്ച് നമുക്ക് വാഷ് ചെയ്ത് എടുക്കണം. രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ ചെയ്യാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനൊക്കെ റെക്കമെൻഡ് ചെയ്യുക. ഇനി അതിലേക്ക് നമുക്കിനി ഇതിൻ്റെ മസാലയൊക്കെ എല്ലാം ചേർക്കാൻ വേണ്ടി ഉണ്ടാക്കാം. ഒരു പാത്രത്തിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ടേസ്റ്റ്. ഒരു രണ്ട് മൂന്ന് സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു സ്പൂൺ കടുക്, ഒരു സ്പൂൺ ജീരകം, മൂന്ന് അല്ലെങ്കിൽ എരിവിനനുസരിച്ചിട്ടുള്ള ചുവന്ന മുളകും പച്ചമുളകും നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് എരിയുള്ളതാണ് ഇതിൻ്റെ ടേസ്റ്റ്, അതുകൊണ്ട് കുറച്ച് എരിവ് കൂടുതൽ തന്നെ ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമ്മുടെ കപ്പ കൂടി ഇട്ട് കൊടുത്ത് ഇതിൽ കാണിക്കുന്ന പോലെ ഒന്ന് നമുക്ക് ആ തവി കൊണ്ട് തന്നെ ഒന്ന് അമർത്തി കൊടുക്കാം. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച് നമ്മുടെ അരപ്പ കൂടി ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് ഇനി ഒരു ഒരു സ്പൂൺ നമുക്ക് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് മതിയാവുന്നതും കൂടി നോക്കിയിട്ട്, ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് വെള്ളം ചേർത്താൽ മതി, കൂടുതൽ വേണ്ട. നമ്മൾ ഓൾറെഡി കപ്പ വേവിച്ചതാണ്, അതുകൊണ്ടാണ്. അത് കൂടി ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഇന്നത്തെ ഒരു കിടിലൻ റെസിപ്പിയാണ്. അപ്പോൾ കൊണ്ട് നല്ല ടേസ്റ്റിയാണ്. ഇത് മീൻകറിൻ്റെ കൂടെയൊക്കെ, മീൻകറിയോ ഇറച്ചിക്കറിയോ എന്തിൻ്റെ കൂടെ ആയാലും നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും എത്ര ടേസ്റ്റിയാണ് എന്നുള്ളത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. താങ്ക് യു ഫോർ വാച്ചിങ്.